ഒരു BMWന്റെ ഹൈ പെർഫോമൻസ് V8 എഞ്ചിൻ എടുത്ത് ഒരു ഡിഫൻഡർ 110ൽ വെച്ചാൽ എങ്ങനെ ഇരിക്കും ഗൈസ്? അതാണ് സാക്ഷാൽ ലാൻഡ് റോവർ ഡിഫൻഡർ ഒക്ട. ഡിഫൻഡർ 130 സീരീസിൽ ഓൾറെഡി 5 ലിറ്റർ V8 സൂപ്പർ ചാർജർ എഞ്ചിൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഇത്തവണ വരാൻ പോകുന്ന ഡിഫൻഡർ ഒക്ടയിൽ വരുന്ന 4.4 ലിറ്റർ ട്വിൻ ടർബോ V8 ആയിരിക്കും അതിനേക്കാൾ പവർഫുൾ. BMW പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ ഒരു എഞ്ചിന്റെ പവർ ഫിഗേഴ്സ് നോക്കുകയാണെങ്കിൽ 600 to 615 HP ആണ്. 750 to 800 Nm ടോർക്കും ഈ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഡിഫൻഡറിലുണ്ടായിരുന്ന ഓൾഡ് V8 എഞ്ചിൻ 0 to 100 എത്തണമെങ്കിൽ മിനിമം 5.5 സെക്കൻഡ്സ് എടുക്കുമായിരുന്നെങ്കിൽ ഇത്തവണ 0 to 100 km/h എത്താനായിട്ട് വെറും 4 സെക്കൻഡ്സ് മാത്രം മതി ഗൈസ്. മുൻപുണ്ടായിരുന്ന ഡിഫൻഡർ V8 അത്യാവശ്യം ഹെവി ആയിരുന്നെങ്കിൽ ഇത്തവണ ഉള്ള എഞ്ചിൻ ലൈറ്ററും അതുപോലെ തന്നെ ബാലൻസ്ഡുമാണ്. ഫ്യൂവൽ എഫിഷ്യൻസിയുടെ കാര്യത്തിലും ഡിഫൻഡറിന്റെ ഒക്ട BMW എഞ്ചിൻ തന്നെയായിരിക്കും ബെറ്റർ. ഓൾറെഡി നല്ല ഓഫ് റോഡ് കാപ്പബിലിറ്റി ഉള്ള ഒരു വാഹനത്തിൽ ഇതുപോലൊരു പെർഫോമൻസ് എഞ്ചിൻ കൂടി വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും ഗൈസ്? എന്തായാലും ഇനി BMWന്റെ പെർഫോമൻസ് ഉദ്ദേശിക്കുന്ന ഒരു SUV നോക്കുന്നവർക്ക് തീർച്ചയായും ഡിഫൻഡർ ഒക്ട നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. ഇനി ഈ ഒരു വാഹനത്തിന്റെ വില നോക്കുകയാണെങ്കിൽ ഏകദേശം 2.5 കോടി രൂപയാണ് ഗൈസ് ഈ ഒരു വാഹനത്തിന് വില. കൂടുതൽ രസകരമായിട്ടുള്ള വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.